MI 11 എന്ന ഫോൺ ഇപ്പോൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. വളരെ മികച്ച ഫീച്ചേഴ്സുമായിട്ടാണ് ഈ ഒരു ഫോൺ വരുന്നത്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് MI 11 എന്ന ഫോണിന്റെ വിശേഷങ്ങളാണ്. അതിനു മുമ്പ് ഇതുപോലുള്ള വീഡിയോസ് ഇനിയും കാണാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. പിന്നെ അടുത്തുവരുന്ന ഒരു ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ആദ്യം ഡിസ്പ്ലേയുടെ കാര്യം പറയുകയാണെങ്കിൽ MI 11 6.81 ഇഞ്ചിൻ്റെ WQHD+ ഡിസ്പ്ലേയാണ് കൊടുത്തിട്ടുള്ളത്. അതായത് ഈ ഫോണിൽ 2K ഡിസ്പ്ലേയാണ് വരുന്നത്. പിന്നെ ഈ ഫോണിൽ AMOLED ഡിസ്പ്ലേയാണ് വരുന്നത്. E4 AMOLED ഡിസ്പ്ലേയാണ് ഈ ഫോണിൽ ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഈ ഫോണിൻ്റെ ഡിസ്പ്ലേയിൽ HDR10+ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ MEMC എന്നുള്ള ടെക്നോളജിയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഫോണിൻ്റെ 4 ഭാഗത്തും കേർവ്ഡ് ആയിട്ടുള്ള ഡിസ്പ്ലേയാണ് വരുന്നത്. ഈ ഫോണിൻ്റെ ഡിസ്പ്ലേയിൽ 120Hz റിഫ്രഷ് റേറ്റ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഫോണിൽ 480Hz ടച്ച് സാമ്പിളിംഗ് റേറ്റ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സാധാരണ ഫോണുകളിൽ ഇത്രയും കൂടിയ ടച്ച് സാമ്പിളിംഗ് റേറ്റ് ഒന്നും കാണാറില്ല. അപ്പോൾ നല്ലൊരു ടച്ച് എക്സ്പീരിയൻസ് ഈ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. പിന്നെ 20:9 എന്നുള്ള ആസ്പെക്ട് റേഷ്യോയിലാണ് ഈ ഫോൺ വരുന്നത്. ഈ ഫോണിൽ പഞ്ച് ഹോൾ ഡിസ്പ്ലേയാണ് കൊടുത്തിട്ടുള്ളത്. പഞ്ച് ഹോൾ വരുന്നത് ടോപ്പ് ലെഫ്റ്റ് ഭാഗത്തായിട്ടാണ്. പിന്നെ ഈ ഫോണിൻ്റെ പീക്ക് ബ്രൈറ്റ്നസ് വരുന്നത് 1500 nits ആണ്. പിന്നെ ഈ ഫോണിൻ്റെ JNCD വരുന്നത് ഏകദേശം 0.38 ആണ്. പിന്നെ ഡെൽറ്റ ഇ വരുന്നത് 0.41 ആണ്. അപ്പോൾ അത്യാവശ്യം നല്ല കളർ അക്യുറസി ഈ ഫോണിൽ വരുന്നതായിരിക്കും. അപ്പോൾ അത്യാവശ്യം നല്ലൊരു നാച്ചുറൽ കളറായിരിക്കും ഈ ഫോണിൽ നമുക്ക് കാണാൻ കഴിയുക. അതുമാത്രമല്ല ഷവോമി തന്നെ ഡെവലപ്പ് ചെയ്തിട്ടുള്ള കളർ കാലിബ്രേഷൻ അൽഗോരിതവും ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫോണിൻ്റെ ഫ്രണ്ടിൽ ഗൊറില്ല ഗ്ലാസ് വിക്ടേഴ്സിൻ്റെ പ്രൊട്ടക്ഷൻ വരുന്നുണ്ട്. ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിൻറ് സെൻസറുമായിട്ടാണ് ഈ ഫോൺ വരുന്നത്. പിന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം, ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിൻറ് സെൻസർ ഹാർട്ട് റേറ്റ് മോണിറ്റർ ആയിട്ടും വർക്ക് ചെയ്യും. അപ്പോൾ വളരെ മികച്ചൊരു ഡിസ്പ്ലേ ആണ് ഈ ഫോണിൽ കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഉള്ളതിൽ 1 of the best ഡിസ്പ്ലേ എന്നൊക്കെ പറയാൻ പറ്റിയിട്ടുള്ള ഒരു ഡിസ്പ്ലേ ആയിരിക്കും ഇത്. പിന്നെ ഡിസ്പ്ലേ മേറ്റിൻ്റെ ടെസ്റ്റിംഗിൽ ഈ ഒരു ഫോണിൻ്റെ ഡിസ്പ്ലേക്ക് A+ റേറ്റിംഗ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഫോണിൻ്റെ ബാക്കിൽ സ്ക്വയർ ഷേപ്പിലുള്ള ക്യാമറ മോഡ്യൂളാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ബാക്ക് കവറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ ഫോണിൻ്റെ 2 versions വരുന്നുണ്ട്. ഒരു വെർഷനിൽ ഫ്രോസ്റ്റഡ് ഗ്ലാസ് ബാക്ക് ബോഡിയാണ് കൊടുത്തിട്ടുള്ളത്. മറ്റൊരു വെർഷനിൽ വീഗൻ ലെതറാണ് വരുന്നത്. പിന്നെ ഫ്രോസ്റ്റഡ് ഗ്ലാസ് ബാക്ക് ബോഡിയുമായിട്ട് വരുന്ന വെർഷൻ്റെ വെയിറ്റ് വരുന്നത് ഏകദേശം 196 grams ആണ്. തിക്നെസ് വരുന്നത് 8.06 mm ആണ്. പിന്നെ വീഗൻ ലെതറുമായിട്ട് വരുന്ന വെർഷൻ്റെ വെയിറ്റ് വരുന്നത് ഏകദേശം 194 grams ആണ്. ഇതിൻ്റെ തിക്നെസ് വരുന്നത് ഏകദേശം 8.56 mm ആണ്. പിന്നെ പ്രോസസ്സറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ Snapdragon 888 എന്ന പ്രോസസ്സറുമായിട്ടാണ് ഈ ഫോൺ വരുന്നത്. ഇത് സ്നാപ്ഡ്രാഗണിൻ്റെ ഏറ്റവും പുതിയ ഫ്ലാഗ്ഷിപ്പ് പ്രോസസ്സറാണ്. ഈ ഒരു പ്രോസസ്സറുമായിട്ട് വരുന്ന ലോകത്തിലെ ആദ്യത്തെ ഫോണാണ് MI 11. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഈ ഫോണിൽ നമുക്ക് ലഭിക്കുക. അപ്പം ബെസ്റ്റ് ആയിട്ടുള്ള ഡിസ്പ്ലേ മാത്രമല്ല ബെസ്റ്റ് ആയിട്ടുള്ള പെർഫോമൻസും ഈ ഫോണിൽ വരുന്നതായിരിക്കും. പിന്നെ ഈ പ്രോസസ്സറിൽ 5G സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ചൈനയിലെ ഈ ഫോണിൻ്റെ ബേസ് വേരിയൻറ്റിൽ 8GB റാമും 128GB ഇൻറ്റേർണലുമാണ് വരുന്നത്. 8GB റാമും 256GB ഇൻറ്റേർണലുമായിട്ട് വരുന്ന വെർഷനും അതുപോലെ 12GB റാമും 256GB ഇൻറ്റേർണലുമായിട്ട് വരുന്ന വെർഷൻസും വരുന്നുണ്ട്. LPDDR5 റാമാണ് ഈ ഫോണിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള UFS 3.1 സ്റ്റോറേജ് ടൈപ്പുമായിട്ടാണ് ഈ ഫോൺ വരുന്നത്. പിന്നെ മെമ്മറി എക്സ്പാൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഫോണിൽ മെമ്മറി കാർഡ് സ്ലോട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ നമുക്ക് മെമ്മറി എക്സ്പാൻഡ് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഫോൺ പെട്ടെന്ന് ഹീറ്റ് ആകാതിരിക്കാൻ വേണ്ടിയിട്ട് VC ലിക്വിഡ് കൂൾ ടെക്നോളജി ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഫോണിൽ IR ബ്ലാസ്റ്റർ വരുന്നുണ്ട്. അതുപോലെ തന്നെ NFC എന്നുള്ള ഫീച്ചർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഫോണിൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഹാർമൺ കാർഡൻ ട്യൂൺ ചെയ്തിട്ടുള്ള സ്റ്റീരിയോ സ്പീക്കേഴ്സ് ആണ് ഇതിൽ വരുന്നത്. ഇതിൽ ഹൈറസ് ഓഡിയോ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഫോണിൽ 3.5mm ഓഡിയോ ജാക്ക് കൊടുത്തിട്ടില്ല. Android 11 ബേസ് ചെയ്തിട്ടുള്ള MIUI സോഫ്റ്റ്വെയറുമായിട്ടാണ് ഈ ഫോൺ വരുന്നത്. ക്യാമറയുടെ കാര്യം പറയുകയാണെങ്കിൽ ഫോണിൻ്റെ പിന്നിൽ 3 camera സെൻസേഴ്സ് ആണ് വരുന്നത്. 108MP f/1.85 അപ്പേഴ്സൽ വരുന്ന മെയിൻ സെൻസറാണ് വരുന്നത്. ഇതിൽ OIS സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സെൻസർ സൈസ് വരുന്നത് 1x1.33 inch ആണ്. പിന്നെ 13MP f/2.4 അപ്പേഴ്സൽ വരുന്ന അൾട്രാ വൈഡ് ആംഗിൾ ലെൻസ് വരുന്നുണ്ട്. ഇതിൻ്റെ ഫീൽഡ് ഓഫ് വ്യൂ വരുന്നത് 123 degrees ആണ്. പിന്നെ 5MP f/2.4 അപ്പേഴ്സൽ വരുന്ന ടെലി മാക്രോ ലെൻസും കൊടുത്തിട്ടുണ്ട്. ബാക്ക് ക്യാമറയിൽ 8K വീഡിയോ റെക്കോർഡിംഗ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സെൽഫി ക്യാമറയുടെ കാര്യം പറയുകയാണെങ്കിൽ ഫ്രണ്ടിൽ 20MP f/2.4 അപ്പേഴ്സൽ വരുന്ന സെൽഫി ക്യാമറയാണ് വരുന്നത്. പിന്നെ ബാറ്ററിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഈ ഫോണിൽ 4600mAh ബാറ്ററിയാണ് വരുന്നത്. ഈ ഫോണിൽ 55W ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ 50W വയർലെസ് ചാർജിങ്ങും ഈ ഫോണിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ 10W റിവേഴ്സ് വയർലെസ് ചാർജിങ്ങും ഈ ഫോണിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഫോണിൽ Type-C ചാർജിംഗ് പോർട്ടാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം, ഫോണിൻ്റെ ബോക്സിൽ ചാർജർ വരുന്നില്ല. പക്ഷേ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്, നമുക്ക് ചാർജർ വേറെ വേണം, നമ്മുടെ കയ്യിൽ വേറെ ചാർജർ ഇല്ലാന്നുണ്ടെങ്കിൽ കമ്പനി നമുക്ക് ഫ്രീ ആയിട്ട് ചാർജർ തരുന്നുണ്ട്. iPhone 12 series പോലെ നമ്മൾ സെപ്പറേറ്റ് വേറെ ചാർജർ പൈസ കൊടുത്ത് മേടിക്കേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ ഈ ഒരു ഫോൺ ഇപ്പം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടില്ല. ഇപ്പോൾ ചൈനയിലാണ് ഈ ഫോൺ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ഫോൺ മിക്കവാറും ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നതായിരിക്കും, കാരണം MI 10 series ഒക്കെ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സക്സസറായിട്ട് ഈ ഒരു ഫോൺ മിക്കവാറും ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യും. പിന്നെ വിലയുടെ കാര്യം പറയുകയാണെങ്കിൽ ഈ ഫോണിൻ്റെ ബേസ് വേരിയൻറ്റിൻ്റെ വില വരുന്നത് 3999 yuan ആണ്. അതായത് ഏകദേശം 45,000 രൂപ.
പിന്നെ സാധാരണ ഇന്ത്യയിൽ ഫോൺ ലോഞ്ച് ചെയ്യുമ്പം ചൈനയിലുള്ളതിലും കുറച്ചും കൂടി കൂടിയ പ്രൈസ് റേഞ്ചിലാണ് ഇന്ത്യയിൽ ഫോൺ ലോഞ്ച് ചെയ്യാറ്. അപ്പോൾ ഈ ഫോണ് 50,000 രൂപ പ്രൈസ് റേഞ്ചിലേക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനാണ് സാധ്യത. ഇന്ത്യയിലെ ലോഞ്ച് ഡേറ്റിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊന്നും ഇപ്പം അറിയാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ ഓവറോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ മികച്ച ഫീച്ചേഴ്സുമായിട്ടാണ് MI 11 എന്ന ഫോൺ വരുന്നത്. അതും അത്യാവശ്യം നല്ലൊരു പ്രൈസ് റേഞ്ചിൽ തന്നെയാണ് ഈ ഫോൺ വരുന്നത്. എന്തായാലും ഈ ഫോണിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക.